ചർച്ച് വെൽസിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. വാഴ്ത്തപ്പെട്ട രക്തസാക്ഷി സിസ്റ്റർ റാണി മരിയയുടെ പ്രഥമ തിരുനാൾ ആഘോഷിച്ചു. സിസ്റ്ററുടെ ജന്മനാടായ പെരുമ്പാവൂർ പുല്ലുവഴിയിലെ തീർത്ഥാടന കേന്ദ്രമായ സെന്റ് തോമസ് പള്ളിയിൽ നടന്ന തിരുനാൾ ആഘോഷത്തിൽ ആയിരക്കണക്കിന് വിശ്വാസികളാണ് പങ്കെടുത്തത്. പുല്ലുവഴിക്കെന്താനന്ദം മഹിമയെഴും ദിനമതു പുളകം, പുല്ലുവഴിക്കെന്താനന്ദം മഹിമയെഴും ദിനമതു പുളകം, പുണ്യവഴിക്കനുപമ സുന്ദര പദമതു പുൽകിയ ധന്യദിനം, പുണ്യവഴിക്കനുപമ സുന്ദര പദമതു പുൽകിയ ധന്യദിനം, പുല്ലുവഴിക്കെന്താനന്ദം മഹിമയെഴും ദിനമതു പുളകം. വാഴ്ത്തപ്പെട്ടവളാം റാണി മരിയേ, നിൻ ശരണങ്ങളെത്ര മനോജ്ഞം ധന്യം. വാഴ്ത്തപ്പെട്ടവളാം റാണി മരിയേ, നിൻ ശരണങ്ങളെത്ര മനോജ്ഞം ധന്യം. വാഴ്ത്തിപ്പാടി വണങ്ങിടുന്നു ഞങ്ങൾക്കായി പ്രാർത്ഥനയേകുക പുണ്യേ. വാഴ്ത്തിപ്പാടി വണങ്ങിടുന്നു ഞങ്ങൾക്കായി പ്രാർത്ഥനയേകുക പുണ്യേ. പുല്ലുവഴിക്കെന്താനന്ദം മഹിമയെഴും ദിനമതു പുളകം, പുല്ലുവഴിക്കെന്താനന്ദം മഹിമയെഴും ദിനമതു പുളകം. സീറോ മലബാർ സഭ കൂരിയ ബിഷപ്പ് മാർ സെബാസ്റ്റ്യൻ വാണിയപ്പുരയ്ക്കൽ തിരുനാൾ ദിവ്യബലിക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. നമ്മുടെ ഇടയിൽ ജനിച്ച് വളർന്ന് നാം തന്നെ നേരിട്ട് കണ്ട ഈ പ്രക്രിയ, വാഴ്ത്തപ്പെട്ടവളായി പ്രഖ്യാപിക്കപ്പെടുന്ന ഈ പ്രക്രിയ നമ്മെ അനുസ്മരിപ്പിക്കുന്നത് വിശുദ്ധിയിലേക്കുള്ള, സ്വർഗത്തിലേക്കുള്ള നമ്മുടെ യാത്ര എളുപ്പമുള്ള ഒന്നാണ് എന്ന ഒരു സത്യമാണ്. നമ്മുടെ ജീവിതം നമുക്ക് ബുദ്ധിമുട്ടേറിയ ഒന്നാണെങ്കിലും എല്ലാ മനുഷ്യർക്കും സാധിക്കാവുന്ന ഒന്നാണ്. അവരുടെ ആത്മാർത്ഥമായ പരിശ്രമം വഴിയായി ദൈവത്തിന്റെ അനുഗ്രഹത്താൽ സാധിക്കാവുന്ന ഒന്നാണ് വിശുദ്ധി എന്ന് റാണി മരിയാമ്മയുടെ ജീവിതം നമ്മളെ പഠിപ്പിക്കുകയാണ്. അലങ്കരിച്ച വാഹനത്തിൽ വാഴ്ത്തപ്പെട്ട സിസ്റ്റർ റാണി മരിയയുടെ തിരുസ്വരൂപവും വഹിച്ചുകൊണ്ടുള്ള പ്രദക്ഷിണവും നടന്നു. പള്ളിയിൽ നിന്നും ആരംഭിച്ച ഭക്തി നിർഭരമായ പ്രദക്ഷിണം സിസ്റ്ററുടെ വീടിന് മുന്നിലൂടെയാണ് കടന്നുപോയത്. സിസ്റ്ററുടെ ജന്മഗൃഹത്തിന് സമീപം പ്രത്യേക പ്രാർത്ഥനയും നടന്നു. തീർത്ഥാടന കേന്ദ്രമായി മാറിയ ഈ പുല്ലുവഴിയെ ഏറ്റവും മനോഹരമാക്കുവാനായി വിവിധ കമ്മിറ്റികൾ ഈ തിരുനാളിനു വേണ്ടി ഈ ദിവസങ്ങളിലെല്ലാം വളരെ കാര്യമായിട്ട് ബുദ്ധിമുട്ടിയിട്ടുണ്ട്. 2017 നവംബർ മാസം 4-ാം തീയതി ഇൻഡോറിൽ വെച്ചാണ് വാഴ്ത്തപ്പെട്ട രക്തസാക്ഷി എന്ന മഹനീയ പദവിയിലേക്ക് സിസ്റ്റർ റാണി മരിയ ഉയർത്തപ്പെട്ടത്. അതിനുശേഷം നവംബർ 11-ാം തീയതി എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഇതിന്റെ ആഘോഷങ്ങൾ നടന്നു. എല്ലാത്തിലും ഉപരിയായി നവംബർ മാസം 19-ാം തീയതി പുല്ലുവഴി പള്ളിയിൽ 16-17 മെത്രാന്മാരുടെ സാന്നിധ്യത്തിലും സഹകാർമ്മികത്തിലും അതിവന്യ കർദിനാൾ പിതാവ് ബലിയർപ്പിച്ചു. അതിനുശേഷം യോഗമുണ്ടായിരുന്നു. എല്ലാവരും അതിനകത്ത് സംബന്ധിച്ചു. എല്ലാ സ്ഥലങ്ങളിൽ നിന്നും വന്നിട്ടുള്ളവർക്ക് എല്ലാ രീതിയിലുള്ള സൗകര്യങ്ങൾ ചെയ്യാനായിട്ട് ഇവിടെ സന്നദ്ധമാക്കിയിരുന്നു. ഇപ്പോൾ ഈ ദിവസങ്ങളിലെല്ലാം 10-15 ബസ്സുകൾ ആൾക്കാർ വന്ന് ഈ പ്രാർത്ഥനാ ശുശ്രൂഷകളിൽ പങ്കെടുക്കുന്നുണ്ട്. ഇത് ഒരു ഗ്രാമീണ സ്റ്റൈലാണ് ഇവിടെയെങ്കിലും എല്ലാ കാര്യത്തിലും എല്ലാവരുടെയും സഹകരണമാണ് ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ടുള്ളത്.
നാനാജാതി മതസ്ഥരാണ് ഇവിടെയുള്ളത്. അവരെല്ലാവരും ഈ പള്ളിയിൽ വരികയും ഈ കാര്യങ്ങൾക്ക് വേണ്ടി ആത്മാർത്ഥമായി സഹകരിക്കുകയും ചെയ്യുന്നുണ്ട്. മാനസിക രോഗികൾക്ക് ആശ്വാസവും ആലംബവുമായി കോട്ടയം തലയോലപ്പറമ്പിലെ പിയാത്ത ഭവൻ. തെരുവിൽ അലഞ്ഞുതിരിഞ്ഞു നടക്കുന്ന നിരാലംബരായ സ്ത്രീകൾക്കാണ് സിസ്റ്റർ മേരി ലൂസി തുറക്കമിട്ട പിയാത്ത ഭവൻ അത്താണിയാവുന്നത്. മാർ സെബാസ്റ്റ്യൻ എടേന്ദ്രത്ത് പിതാവാണ് ഇപ്പോൾ പിയാത്ത ഭവന്റെ ഡയറക്ടർ. 2004 ആരംഭിച്ച സ്ഥാപനം 2016 നവംബറിലാണ് എറണാകുളം അങ്കമാലി അതിരൂപത ഏറ്റെടുത്തത്. എന്റെ പേര് സിസ്റ്റർ മേരി ലൂസി എന്നാണ്. ഞാൻ ക്ലോയിസേഡ് കോൺവെന്റിലായിരുന്നു. എന്റെ മാതാപിതാക്കൾക്ക് സുഖമില്ലാതെ വന്നതുകൊണ്ട് ഞാൻ ഈ ഭവനത്തിലേക്ക് തിരിച്ചു വരേണ്ടതായി വന്നു. അതിനുശേഷം എനിക്ക് ഷെയറായി കിട്ടിയ ഈ സ്ഥലം വഴിയോരങ്ങളിലൂടെ അലഞ്ഞു തിരിഞ്ഞു നടക്കുന്ന മാനസിക രോഗികളായ സ്ത്രീകൾക്ക് വേണ്ടി ഒരു സ്ഥാപനം തുടങ്ങുവാനായി തീരുമാനിച്ചു. ഈ സ്ഥാപനത്തിന്റെ പേര് പിയാത്ത എന്നാണ്. അത് വിശുദ്ധ ബലിയിൽ പങ്കുചേരുന്ന സമയത്ത് കിട്ടിയ ഒരു സന്ദേശമാണ്. ഇതിന്റെ അർത്ഥവും അന്ന് തന്നെ മനസ്സിലാക്കി തന്നു, വിശ്വസ്തത എന്നാണെന്ന്. അതിനുശേഷമാണ് ഇതിന്റെ അർത്ഥം കരുണ എന്നുള്ളതാണ് കൂടുതലായി എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ഇവിടെ 2004 ഒക്ടോബർ 1 ഇതിന്റെ വെഞ്ചരിപ്പ് നടത്തി. 2005 ജാനുവരി 5 ഇത് ഒരു ചാരിറ്റബിൾ ട്രസ്റ്റായി രജിസ്റ്റർ ചെയ്തു. അന്ന് ആ കമ്മിറ്റിയിൽ 5 പേരെ നമ്മൾ തിരഞ്ഞെടുത്തു. അതിനകത്ത് തന്നെ ഫാദർ ജോസഫ് വലിയ വീട്ടിൽ സ്പിരിച്വൽ ഡയറക്ടറായി നിയമിക്കുകയും ചെയ്തു. വീണ്ടും വഴിയോരങ്ങളിലൂടെ അലഞ്ഞുതിരിഞ്ഞ് നടന്നിരുന്ന സ്ത്രീകളായ മാനസിക രോഗികളെ ആദ്യം തന്നെ കൊണ്ടുവന്നത് ഈ കക്കാട് എന്ന സ്ഥലത്ത് നിന്ന് കുറച്ച് മാനസിക രോഗികളെ ഈ സ്ഥാപനത്തിലേക്ക് പെട്ടെന്ന് കൊണ്ടുവരികയുണ്ടായി. അവരെ നമ്മളെ മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ചികിത്സിക്കുകയും ആവശ്യമായ എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കുകയും ചെയ്തു. ഇപ്പോൾ ഇത് തുടങ്ങിയിട്ട് 13 വർഷം കഴിഞ്ഞു. ഇതിനിടയിൽ 45ലധികം പേര് വിവിധ ഭാഷക്കാരായ മാനസിക രോഗികളായ സ്ത്രീകൾ സുഖം പ്രാപിച്ച് ഇവിടെ നിന്ന് സ്വന്തം ഭവനത്തിലേക്ക് തിരിച്ചു പോവുകയുണ്ടായി. 20 പേർ ഇതിനിടയിൽ ഇവിടെ മരണമടഞ്ഞു. എല്ലാവരെയും നമ്മൾ ഇവിടെ തന്നെ ശവസംസ്കാരവും നടത്തി. കുറച്ചുപേരെ, ഒരു 10-20 പേരെ നമ്മൾ വീട്ടുകാരെ കണ്ടെത്തി അവരുടെ കൂടെ തിരികെ വിട്ടു. ഇപ്പോൾ ഇവിടെ 45 പേരാണ് ഇപ്പോൾ ഇവിടെയുള്ളത്. ഇവരെ നമ്മൾ ഇപ്പോൾ കോട്ടയം മെഡിക്കൽ കോളേജ്, തൊടുപുഴ മെന്റൽ ഹോസ്പിറ്റൽ, എറണാകുളം ജനറൽ ഹോസ്പിറ്റൽ, വൈക്കം ഗവൺമെന്റ് ഹോസ്പിറ്റൽ, തലയോലപ്പറമ്പ് ഹോസ്പിറ്റൽ ഇവിടങ്ങളിലൊക്കെയായി കൊണ്ടുപോയി ചികിത്സിക്കുകയാണ് ചെയ്യുന്നത്. ഓർഫനേജ് കൺട്രോൾ ബോർഡിന്റെയും സൈക്കോ സോഷ്യലിന്റെയും ലൈസൻസും സർക്കാരിന്റെ മറ്റ് ആനുകൂല്യങ്ങളും ലഭിക്കുന്ന സ്ഥാപനം കൂടിയാണ് പിയാത്ത ഭവൻ. സിസ്റ്റർ മേരി ലൂസി ജനിച്ചു വളർന്ന വീടാണ് പിയാത്ത ഭവനായി മാറിയത്. ഈ കാലയളവിനുള്ളിൽ 150ലധികം മാനസിക രോഗികൾക്ക് ഇവിടെ അഭയം നൽകിയിട്ടുണ്ട്. നമ്മുടെ സ്ഥാപനത്തിലെ എല്ലാ ചെലവുകളും നടന്നു പോകുന്നത് നല്ല മനുഷ്യരായ പല ആളുകളും ഈ ഭവനത്തിൽ കടന്നു വന്ന് വേണ്ട സഹായങ്ങൾ ചെയ്തു തരുന്നുണ്ട്. ആളുകളുടെ ആവശ്യം വരുമ്പോൾ നാട്ടുകാരായ ആൾക്കാർ അല്ലെങ്കിൽ നമ്മളെ അറിയാവുന്ന ആളുകൾ ഇവിടെ വന്ന് എല്ലാവിധത്തിലും സഹായിക്കുന്നുണ്ട്. പിന്നെ ഭക്ഷണ സാധനങ്ങളായാലും എല്ലാ നേരവും എന്ന് പറഞ്ഞ പോലെ തന്നെ പലരായിട്ട് ഇവിടെ സംഭാവന ചെയ്യുന്നുണ്ട്. ഇന്നും ഇവിടെ ഭക്ഷണം കൊണ്ടുവന്ന് ഇപ്പോൾ തന്നെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. നല്ലൊരു സദ്യ തന്നെ അവർ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതുപോലെ എല്ലാ ആഴ്ചകളിൽ 3 ദിവസം സ്ഥിരമായിട്ട് നമുക്ക് ഭക്ഷണം തരുന്ന ആൾക്കാരുണ്ട്. കഴിഞ്ഞ 2016 നവംബറോടുകൂടി ഇത് രൂപത ഏറ്റെടുത്തു. എറണാകുളം അങ്കമാലി രൂപത ഏറ്റെടുത്തു. ഇന്നിപ്പോൾ ഇതിന്റെ ചെയർമാനായി ഡയറക്ടറായിട്ട് പ്രവർത്തിക്കുന്നത് എടേന്ദ്രത്ത് പിതാവാണ്. അവിടെ അരമനയിൽ നമുക്ക് വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്തു തരുന്നുണ്ട്. എല്ലാ ദിവസവും ഇവിടെ വിശുദ്ധ ബലിക്ക് അനുവാദം തന്നിട്ടുണ്ടെന്നുള്ളതാണ് ഏറ്റവും വലിയ അനുഗ്രഹം. അതുകൂടാതെ നിത്യാരാധന, പ്രാർത്ഥനകൾ, ധ്യാനം, ഇടയ്ക്കിടയ്ക്ക് ധ്യാനങ്ങൾ നടത്തുന്നുണ്ട്. അതുപോലെ നായിക്കാമ്പറമ്പിലച്ഛനൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വന്ന് സന്ദർശിക്കുകയും ധ്യാനവും മറ്റ് വേണ്ട ഉപദേശങ്ങളെല്ലാം നൽകി ഞങ്ങളെ സഹായിക്കുന്നുണ്ട്. പിന്നെ ഇവരെ എല്ലാ സമയത്തും എന്തെങ്കിലും ജോലികൾ കൊടുത്ത് ഇവരെ വെറുതെ ഇരുത്തരുതെന്നുള്ളതാണ് ഡോക്ടേഴ്സിന്റെ നിർദ്ദേശം. അതിനാൽ നമ്മളിവിടെ ഇപ്പോൾ അടയ്ക്ക പൊളിക്കുന്നുണ്ട്, അതുകൂടാതെ കൊന്ത കെട്ടുന്നുണ്ട്. ഇതിനു മുന്നേ നമ്മൾ പിന്നെ പൂന്തോട്ടത്തിൽ ഇവരെ ഇറക്കി വിട്ട് ചെടികൾ നടുക, അതിന് വേണ്ടതായ എല്ലാ കാര്യങ്ങളും ഇവർ തന്നെയാണ് ചെയ്യുന്നത്. പിന്നെ അടുക്കളയിലെ കാര്യങ്ങൾ, എല്ലാ കാര്യങ്ങളും ഇവരെ തന്നെ ഏൽപ്പിച്ചിരിക്കുക. ഇവര് അവരുടെ സ്വന്തം ഭവനം എന്ന് തോന്നത്തക്ക രീതിയിൽ വിവിധ ഭാഷക്കാരായ 50ഓളം പേർ സുഖം പ്രാപിച്ച് വീടുകളിലേക്ക് പോയിട്ടുണ്ട്. നിലവിൽ 45 പേരാണ് സ്ഥാപനത്തിൽ അന്തേവാസികളായി ഉള്ളത്. സേവന പ്രവർത്തനങ്ങൾ പരിഗണിച്ച് 11ഓളം അവാർഡുകളും പിയാത്ത ഭവന് ലഭിച്ചിട്ടുണ്ട്.
എൻ്റെ പേര് ഷൈജു. ഞാൻ ഈ സ്ഥാപനത്തിന്റെ സെക്രട്ടറി ആയിട്ട് ഇപ്പോൾ ഇവിടെ സേവനം ചെയ്യുന്നു. ഈ സ്ഥാപനത്തിന്റെ തുടക്കകാലം തൊട്ട് തന്നെ സിസ്റ്ററായിട്ട് അടുത്തറിയാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. സിസ്റ്ററിന്റെ പ്രവർത്തനങ്ങൾ, ഒറ്റയ്ക്ക് ഒരാൾ ഒരു സ്ഥാപനത്തെ മുന്നോട്ട് നയിക്കുക, അത് ദൈവത്തിന്റെ വലിയ ഇടപെടൽ കാണാൻ ഇവിടെ സാധിച്ചിട്ടുണ്ട്. ഇവിടെ ഒരു 6 വർഷമായിട്ട് പ്രാർത്ഥന ശുശ്രൂഷകളായിട്ട് കടന്നു വരാറുണ്ട്. 3 വർഷമായിട്ട് എന്റെ സെക്രട്ടറി എന്ന നിലയ്ക്ക് 3 വർഷമായിട്ട് ഇവിടെ സ്ഥിരമായിട്ട് എല്ലാ ദിവസവും തന്നെ ഈ സ്ഥാപനവുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കാനുള്ളൊരു വലിയ കൃപ ദൈവം തന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇവിടെ ഈ സ്ഥാപനത്തിനെ പ്രത്യേകം ശ്രദ്ധിച്ചിട്ടുള്ളത്, സാമ്പത്തികമായ കാര്യങ്ങളിൽ പോലും ഒരിക്കൽ പോലും അസ്വസ്ഥത ഇവിടെ അനുഭവിച്ചിട്ടില്ല. ഇവിടെ ആവശ്യമുള്ള സമയത്ത് ആവശ്യ സമയത്ത് ആൾക്കാർ ഇവിടെ സഹായിക്കാനായിട്ട് കടന്നു വരുന്നത് വലിയൊരു അനുഭവമാണ് ഇവിടുത്തെ. അതുപോലെ പ്രാർത്ഥനയ്ക്കാണെങ്കിലും രോഗികളാണെങ്കിൽ പോലും അവരെ മാറ്റി നിർത്താതെ തങ്ങളിൽ ഒരാൾ തന്നെയാണെന്നുള്ള രീതിയിൽ ഇവിടെ താമസിക്കുന്നു, പ്രവർത്തിക്കുന്നു എന്ന് പറഞ്ഞാൽ രോഗികളായിട്ട് മാറ്റി നിർത്താറില്ല ഒരിക്കലും. എന്ന് പറഞ്ഞാൽ ഞങ്ങളും അവരും ഒരേപോലെയാണെന്നുള്ള ചിന്തയിൽ ഇവിടെ സിസ്റ്റർ എപ്പോഴും ഇവിടെ പെരുമാറുക. അതുപോലെ തന്നെ പുറത്തുള്ള ജനങ്ങളുടെ സഹായവും അതുപോലെ തന്നെ പിതാക്കന്മാരുടെ ആണെങ്കിലും മറ്റുള്ളവരുടെ ആണെങ്കിലും സഹായമാണെങ്കിലൊക്കെ വളരെ ഏറ്റവും സന്തോഷത്തോടെ അവരെല്ലാവരും കടന്നു വരുന്നവരെല്ലാം സ്വന്തം കുടുംബം പോലെ കടന്നു വരുന്നൊരു അനുഭവം അതാണ് ഇവിടെ എപ്പോഴും കണ്ടിട്ടുള്ളത്. ക്യാൻസർ രോഗികൾക്കുള്ള വിഗ് നിർമ്മിക്കാനായി മുടി മുറിച്ചു നൽകി വിദ്യാർത്ഥിനികൾ മാതൃകയായി. കൊച്ചി ഉദയംപേരൂർ YMCAയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച കേശദാന ക്യാമ്പിലാണ് കണ്ടനാട് സെന്റ് മേരീസ് ഹൈസ്കൂളിലെയും തൃപ്പൂണിത്തുറ സെന്റ് ജോസഫ് കോൺവെന്റ് ഗേൾസ് ഹൈസ്കൂളിലെയും വിദ്യാർത്ഥിനികൾ പങ്കാളികളായത്. ഞാൻ നിഷ കുടിയിരിപ്പിൽ തൃപ്പൂണിത്തുറ സെന്റ് ജോസഫ് CGUP സ്കൂളിലെ അധ്യാപികയാണ്. ഉദയംപേരൂർ YMCA വിമൻസ് ഫോറം പ്രസിഡന്റ് കൂടിയാണ്. ഈ വർഷം ഉദയംപേരൂർ YMCAയുടെ നേതൃത്വത്തിൽ എന്തെങ്കിലും ഒരു ചാരിറ്റി ചെയ്യണം എന്ന ഉദ്ദേശത്തോടുകൂടി, അതും പ്രത്യേകം വനിതകൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ചാരിറ്റി ചെയ്യണം എന്ന ലക്ഷ്യത്തോടുകൂടി ഉദയംപേരൂർ YMCAയും തൃശൂർ അമല മെഡിക്കൽ കോളേജും ഹോസ്പിറ്റലും ഒന്നിച്ച് കേശദാന ക്യാമ്പ് സംഘടിപ്പിക്കുകയുണ്ടായി. 28-ാം തീയതി എക്സാം ആരംഭിക്കുന്നതുകൊണ്ട് 27-ാം തീയതിയായിരുന്നു സ്കൂളിൽ വെച്ച് കേശദാന ക്യാമ്പ് സംഘടിപ്പിച്ചത്. ഇതിൽ ആദ്യം 23 കുട്ടികളാണ് സമ്മതപത്രം തന്നത്. എന്നാൽ അന്നേ ദിവസം കുട്ടികളും അതോടൊപ്പം തന്നെ കുട്ടികളുടെ അമ്മാമ്മമാരും ഈ ക്യാമ്പിൽ പങ്കെടുത്തു. ഉദയംപേരൂർ YMCA പ്രസിഡന്റ് ശ്രീ MJ ജോസഫ് ആയിരുന്നു യോഗത്തിന്റെ അധ്യക്ഷൻ. യോഗം ഉദ്ഘാടനം ചെയ്തത് തൃപ്പൂണിത്തുറ മുനിസിപ്പൽ ചെയർപേഴ്സൺ ശ്രീമതി ചന്ദ്രിക ദേവിയാണ്. ഈ യോഗത്തില് പത്രവാർത്ത കേട്ടറിഞ്ഞ് കൂനമ്മാവിൽ നിന്നും രാജഗിരി സ്കൂളിൽ നിന്നും മറ്റ് പല സ്ഥലങ്ങളിൽ നിന്നുമായി ഒരു 12 പേരോളം കേശദാനത്തിന് തയ്യാറായി മുന്നോട്ട് വന്നു. അതുപോലെ തന്നെ ഇത് ഞങ്ങൾ പ്രതീക്ഷിച്ചതിലും ഒരു വിജയമായിരുന്നു. 3 ബ്യൂട്ടീഷ്യൻസിനെ നേരത്തെ തന്നെ നമ്മൾ സംഘടിപ്പിച്ചിരുന്നു.
എല്ലാവരും 9:30 മണിയോടുകൂടി ഇവിടെ എത്തുകയും ക്യാമ്പ് ശ്രീമതി ചന്ദ്രികാദേവി ഉദ്ഘാടനം ചെയ്തതോടുകൂടി 35ഓളം പേര്, കുട്ടികളും അമ്മമാരും അമ്മാമ്മയും അടക്കം 35 പേരാണ് ഇവിടെ കേശദാനം നടത്തിയത്. അതിൽ ഞങ്ങളുടെ അധ്യാപികയായ ദീപിക ടീച്ചർ മുടി മുറിച്ച് നൽകി അധ്യാപകർക്ക് മാതൃകയായി. ടീച്ചർ മുടി മുറിച്ചതോടുകൂടി മറ്റ് 2 അധ്യാപകർ കൂടി മുടി മുറിച്ച് നൽകി. കൂടാതെ എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ചത് ഒരു കുട്ടിയുടെ അമ്മാമ്മ, ഏറ്റവും കൂടുതൽ നീളം കൂടിയ മുടി അമ്മാമ്മയുടേതായിരുന്നു. 13 ഇഞ്ച് മുടി അവര് മുറിച്ചു നൽകുകയുണ്ടായി. എല്ലാവർക്കും YMCA പ്രസിഡന്റ് ഒരു സർട്ടിഫിക്കറ്റും അതുപോലെ തന്നെ ഒരു പേനയും നൽകി അവരെ പ്രോത്സാഹിപ്പിച്ചു. വിദ്യാർത്ഥികളുടെ അമ്മമാരും അധ്യാപികമാരും അടക്കം 80ഓളം പേർ മുടി മുറിച്ചു നൽകി. തൃപ്പൂണിത്തുറ സെന്റ് ജോസഫ് കോൺവെന്റ് സ്കൂളിൽ നടന്ന കേശദാന ക്യാമ്പ് നഗരസഭാ അധ്യക്ഷ ചന്ദ്രിക ദേവിയാണ് ഉദ്ഘാടനം ചെയ്തത്. YMCA പ്രസിഡന്റ് NJ ജോസഫ്, കോർഡിനേറ്റർ പയസ് ആലുമൂട്ടിൽ, സിസ്റ്റർ റോസ് പോൾ, നിഷ ജോജോ, MV സണ്ണി തുടങ്ങിയവർ സംസാരിച്ചു. ഞാൻ സിസ്റ്റർ റോസ് പോൾ, സെന്റ് ജോസഫ് CGUPS തൃപ്പൂണിത്തുറയിലെ ഹെഡ് മിസ്ട്രസ് ആണ്. ഇവിടെ കുട്ടികളുടെ മുടി ദാനം ചെയ്യുന്നതിനെക്കുറിച്ച് ടീച്ചർ വന്ന് എന്നോട് ആഗ്രഹം പ്രകടിപ്പിച്ചപ്പോൾ കുട്ടികളെ പ്രോത്സാഹിപ്പിക്കാനായിട്ട് ക്ലാസ്സുകളിലൂടെ കയറിയിറങ്ങി അവരോട് പറയാനായിട്ട് ഞാൻ ശ്രമിച്ചു. അവരോട് പറഞ്ഞപ്പോൾ ആദ്യമൊക്കെ കൂടുതൽ മുടിയുള്ള കുട്ടികൾക്ക് വിഷമം കാണിച്ചപ്പോൾ ഇങ്ങനെ ഒരു നല്ല കാര്യത്തിന്, ക്യാൻസർ പേഷ്യൻസിന് മുടിയെല്ലാം പോയി കഴിയുമ്പോൾ അവർക്ക് മുടി കൊടുക്കുമ്പോൾ അത് ഒരു വിഗായിട്ട് വെച്ച് ഉപയോഗിക്കുമ്പോൾ നല്ല കാര്യമാണ് എന്ന് അവരെ ബോധ്യപ്പെടുത്തി കഴിയുമ്പോൾ കുറച്ച് കുട്ടികൾ മുന്നോട്ട് വന്നു. ഏറ്റവും കൂടുതലായിട്ട് 4ാം ക്ലാസ്സിലൊരു കുട്ടി കുറച്ച് മുടിയുള്ളത് അവൾ ആദ്യമായിട്ട് വന്നു. അവൾ പറഞ്ഞു ഞാൻ കൊടുക്കാൻ തയ്യാറാണ്. അങ്ങനെ മറ്റു ക്ലാസ്സുകളിലെ കുട്ടികളോടും പറയാനായിട്ട് നമുക്ക് സാധിച്ചു. അങ്ങനെ സാധിച്ചു കഴിഞ്ഞപ്പോൾ ആ കുട്ടികൾ ആദ്യം മുടി മുറിക്കുന്നതിൽ അതിന്റെ സന്തോഷം, ആദ്യമായിട്ട് മുറിക്കുന്ന ഒരു കുട്ടിയുടെ മുറിക്കുമ്പോൾ അവര് വിഷമിച്ചിരിക്കുന്ന ഒരു വിഷമം പോലെ കാണിച്ചെങ്കിലും പിന്നീട് എല്ലാവരും വളരെ സന്തോഷത്തോടെ കൊടുക്കാനും കൊടുത്തതിന് ശേഷമാണെങ്കിലും അവർ ഷെയർ ചെയ്തപ്പോൾ ഞങ്ങൾക്ക് ഒരു നല്ല കാര്യം, ടീച്ചറൊക്കെ പറയുന്നുണ്ട് ഒരു കിഡ്നിയൊക്കെ ദാനം ചെയ്യുന്നതിനേക്കാളും എത്രയോ എളുപ്പമുള്ള ഒരു കാര്യമാണ് ഒരു മുടി ദാനം ചെയ്യുക. അതിനുപോലും നമുക്ക് ബുദ്ധിമുട്ടാണെന്ന് എങ്ങനെ പറയുമെന്ന് അധ്യാപകരുടെ ഇടയിൽ നിന്നും അങ്ങനെ ഒരു ഇത് വന്നപ്പോൾ കൂടുതൽ അധ്യാപകർ മുന്നോട്ട് വന്നു. അവരുടെ സൗന്ദര്യത്തിന്റെ ഒരു ഭാഗമായി മുടി നൽകുക എന്നുള്ളത് പെൺകുട്ടികൾക്ക് പ്രത്യേകിച്ച് അധ്യാപകർക്കൊക്കെ ഒത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നെങ്കിലും അവര് ഇതിന്റെ നന്മ കണക്കിലെടുത്തുകൊണ്ട് അവർക്കത് നൽകാനായിട്ട് അവര് സാധിച്ചു. അതാണ് ഈ ഒരു പ്രവർത്തനത്തിൽ എനിക്ക് ഏറ്റവും സന്തോഷകരമായിട്ട് തോന്നിയത്. കണ്ടനാട് സെന്റ് മേരീസ് സ്കൂളിൽ നടന്ന ക്യാമ്പ് സ്കൂൾ മാനേജർ വിൽസൺ പൌലോസ് ആണ് ഉദ്ഘാടനം ചെയ്തത്. എന്റെ പേര് റോസ്മരിയ KS. ഞാൻ സെന്റ് ജോസഫ് CGUP സ്കൂളിലെ 6ാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. ഞാൻ കേശദാന പരിപാടിക്കായി മുടി കൊടുത്തത് എന്റെ പൂർണ്ണ ഇഷ്ടത്തോടു കൂടിയാണ്. എന്റെ പേര് അഞ്ജലി ഗോപാൽ. ഞാൻ സെന്റ് ജോസഫ് CGUP സ്കൂളിലെ 6ാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. കേശദാനം എന്ന പരിപാടിയെ കുറിച്ച് കേട്ടപ്പോൾ എനിക്ക് വളരെ സന്തോഷമായി. കാരണം ക്യാൻസർ രോഗികൾക്ക് മുടി ഇല്ലാത്തത് കൊണ്ട് അവർക്ക് വളരെ വിഷമമാകും. പക്ഷേ ഞങ്ങൾ കുട്ടികളായതുകൊണ്ട് ഞങ്ങൾക്ക് മുടി നന്നായിട്ട് വളരും. അപ്പോൾ ഞങ്ങളുടെ മുടി വെച്ച് വിഗ് തയ്യാറാക്കാൻ പറ്റുമെന്ന് ഞാൻ അറിഞ്ഞപ്പോൾ ഞാൻ വിഗ് തയ്യാറാക്കാൻ 12 ഇഞ്ച് മുടി കൊടുത്തു. KCBC ആസ്ഥാനമായ പാലാരിവട്ടം POCയിൽ നിരവധി ക്ലാസുകളും സെമിനാറുകളും കഴിഞ്ഞ 2 ആഴ്ചകളിലായി നടന്നു. POCയിൽ നടന്ന വിവിധ പരിപാടികളെക്കുറിച്ച് ഡയറക്ടർ ഫാദർ വർഗീസ് പള്ളിക്കാട്ട് വിശദീകരിക്കുന്നു. KCBCയുടെ ആസ്ഥാന കാര്യാലയമായ POCയിൽ നിന്നും നമസ്കാരം. ഈ കഴിഞ്ഞ 2 ആഴ്ചയ്ക്കുള്ളിൽ POCയിൽ വെച്ച് നടന്ന പ്രധാനപ്പെട്ട പരിപാടികളുടെ ഒരു അവലോകനം. ഫെബ്രുവരി 12 മുതൽ 17 വരെയുള്ള ദിവസങ്ങളിൽ വിറ്റ്നസസ് ഓഫ് മേഴ്സിയുടെ 3ാമത്തെ ബാച്ചിന്റെ പരിശീലനം POCയിൽ ആരംഭിച്ചു. 6 മാസം നീണ്ടു നിൽക്കുന്ന ഒരു മിഷനറി പരിശീലന പരിപാടിയാണ് വിറ്റ്നസസ് ഓഫ് മേഴ്സി അഥവാ കാരുണ്യത്തിന്റെ സാക്ഷികൾ എന്ന ഈ പരിശീലന പരിപാടി. ഇത് ഉദ്ഘാടനം ചെയ്തത് ബിഷപ്പ് ജോസ് പുത്തൻവീട്ടിൽ പിതാവാണ്.
ഫെബ്രുവരി 15-ാം തീയതി കേരളത്തിലെ 32 രൂപതകളിലെ മീഡിയ ഡയറക്ടേഴ്സിന്റെയും PROമാരുടെയും ഒരു ഏകദിന പരിശീലനം POCയിൽ വെച്ച് നടക്കുകയുണ്ടായി. ബിഷപ്പ് ഡോക്ടർ ജോഷുവ മാർ ഇഗ്നാത്തിയോസ് ഈ പരിശീലന പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഉദ്ഘാടന മീറ്റിംഗിൽ ബിഷപ്പ് സെബാസ്റ്റ്യൻ സെക്രട്ടേറിയറ്റിൽ അധ്യക്ഷനായിരുന്നു. ഫെബ്രുവരി 15-ന് ബൈബിൾ കമ്മീഷന്റെ ആഭിമുഖ്യത്തിൽ കേരള കാത്തലിക് ബൈബിൾ സൊസൈറ്റിയുടെ മാനേജിംഗ് കമ്മിറ്റി മീറ്റിംഗ് POCയിൽ വെച്ച് നടക്കുകയുണ്ടായി. ബൈബിൾ കമ്മീഷൻ ചെയർമാൻ അഭിമന്യ ഏബ്രഹാം മാർ ജൂലിയോസ് പിതാവ് ഈ മീറ്റിംഗിന് നേതൃത്വം നൽകി. ഫെബ്രുവരി 19-ാം തീയതി POCയുടെ ഹോം ഡേ ആഘോഷങ്ങൾ POCയിൽ വെച്ച് നടന്നു. POC അതിന്റെ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചിട്ട് 50 വർഷം പൂർത്തിയാകുന്ന ദിവസമായിരുന്നു ഫെബ്രുവരി 19. ഇതിന്റെ ആഘോഷ പരിപാടികൾ ഇപ്പോൾ നോമ്പുകാലം ആയിട്ടുള്ളതിനാൽ ഏപ്രിൽ മാസം 21-ാം തീയതി നടക്കുന്നതാണ്. POCയിൽ വെച്ച് നടന്ന ഹോം ഡേ പരിപാടിയിൽ കഴിഞ്ഞ 2 വർഷം POCയുടെ ഭാഗമായിരുന്ന ബിഷപ്പ് ജെയിംസ് ആനാപറമ്പിൽ പിതാവിന് സ്വീകരണം നൽകുകയും അഭിമന്യ പിതാവിന്റെ പ്രധാന കാർമ്മികത്വത്തിൽ വിശുദ്ധ കുർബാന അർപ്പിക്കുകയും ചെയ്തു. തുടർന്ന് നടന്ന കൂടിവരവിലും സമ്മേളനത്തിലും അഭിമന്യ ജോസഫ് കരിയിൽ പിതാവ് അധ്യക്ഷൻ ആയിരുന്നു. ഫെബ്രുവരി 23-ാം തീയതി KCBC മദ്യവിരുദ്ധ സമിതിയുടെ വാർഷിക പൊതുസമ്മേളനം POCയിൽ വെച്ച് നടക്കുകയുണ്ടായി. മദ്യനയത്തിന്റെ ഇപ്പോൾ സർക്കാർ പിന്തുടരുന്ന മദ്യനയത്തിന്റെ പശ്ചാത്തലത്തിൽ സഭ കൂടുതൽ ചെറുത്തുനിൽപ്പ് പരിപാടികൾ സംഘടിപ്പിക്കേണ്ടതിന്റെ ആവശ്യകതയെപ്പറ്റി ഈ മീറ്റിംഗ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് അഭിമന്യ മാർ ജോർജ് കാർഡിനൽ ആലഞ്ചേരിൽ സംസാരിക്കുകയുണ്ടായി. ഫെബ്രുവരി 23-ന് കേരളത്തിലെ എയ്ഡഡ് കോളേജ് മാനേജർമാരുടെ ഒരു സമ്മേളനം വിദ്യാഭ്യാസ കമ്മീഷന്റെ ആഭിമുഖ്യത്തിൽ POCയിൽ വെച്ച് നടക്കുകയുണ്ടായി. അഭിമന്യ മാർ ആൻഡ്രൂസ് താഴത്ത് പിതാവ് ഈ മീറ്റിംഗിന് നേതൃത്വം നൽകി. ഫെബ്രുവരി 24-ന് റിലീജിയസ് കമ്മീഷന്റെ ആഭിമുഖ്യത്തിൽ ജൂബിലി ആഘോഷിച്ച സമർപ്പിതർക്കു വേണ്ടി ഒരു ഏകദിന പരിശീലന പരിപാടി POCയിൽ വെച്ച് നടക്കുകയുണ്ടായി. 25-ാം തീയതി ഫാമിലി കമ്മീഷന്റെ ആഭിമുഖ്യത്തിൽ ഒരു ഏകദിന പ്രോ ലൈഫ് പരിശീലന പരിപാടി വിവാഹ ഒരുക്ക സെമിനാറുകളിൽ ക്ലാസ് എടുക്കുകയും കത്തോലിക്ക ആതുരാലയങ്ങളിൽ ആശുപത്രികളിൽ സേവനം ചെയ്യുകയും ചെയ്യുന്ന ഡോക്ടർമാർക്ക് വേണ്ടിയിട്ട് POCയിൽ വെച്ച് നടത്തുകയുണ്ടായി. മാർ സെബാസ്റ്റ്യൻ എടയന്ത്രത്ത് പിതാവാണ് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തത്. ഏതാണ്ട് 100-ലധികം ഡോക്ടേഴ്സും ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന മറ്റ് അൽമായ പ്രതിനിധികളും ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുകയുണ്ടായി. ഇത്രയും പരിപാടികളാണ് ഈ കഴിഞ്ഞ 2 ആഴ്ചയ്ക്ക് ഉള്ളിൽ POCയിൽ വെച്ച് പ്രധാനമായിട്ട് നടന്നത്. എന്നെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഈ ആഴ്ചയിലെ ചർച്ചവെൽസ് ഇവിടെ പൂർണ്ണമാകുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. സഭയിലെ പ്രധാന വിശേഷങ്ങളും അറിയിക്കുക. ഞങ്ങളുടെ വിലാസം: ദ പ്രൊഡ്യൂസർ, ചർച്ചവെൽസ് പ്രോഗ്രാം, ഗുഡ്നസ് TV, ഡിവൈൻ മീഡിയ കോംപ്ലക്സ്, മുരിങ്ങൂർ PO, ചാലക്കുടി. ഫോൺ നമ്പർ 8606420011.